നമസ്കാരം. രാജസ്ഥാനിൽ ഗ്യാൻബാബി കേസിന്റെ വിധിയുമായി ബന്ധപ്പെട്ട് ബി ജെ പി നേതാവിന് സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ ഭീഷണിക്കത്ത് ലഭിച്ചതായി പോലീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. കഴുത്തറുത്ത് കൊല്ലുമെന്നും അവസാന ദിവസം സെപ്റ്റംബർ 25 എഴുതിയ ഭീഷണി കത്താണ് ലഭിച്ചത്. ഗ്യാൻബാബി മസ്ജിദ് വളപ്പിൽ ആരാധന നടത്താനുള്ള അവകാശം ആവശ്യപ്പെട്ട് 5 ഹിന്ദു സ്ത്രീകൾ നൽകിയ ഹർജിയുടെ പരിപാലനത്തെ ചോദ്യം ചെയ്ത് അഞ്ചുമാൻ ഇസ്ലാമിയ മസ്ജിദ് കമ്മിറ്റിയുടെ ഹർജി വാരണാസി കോടതി തള്ളി. ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഇത്. കാശി വിശ്വനാഥ ക്ഷേത്രത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന ഗ്യാൻബാബി മസ്ജിദിന്റെ പുറം ഭിത്തിയിൽ വിഗ്രഹങ്ങൾ സ്ഥാപിച്ചിരുന്നതായി പറയപ്പെടുന്നു. ഹിന്ദു ദേവതകളുടെ പ്രതിദിന ആരാധനയ്ക്ക് അനുമതി തേടി 5 സ്ത്രീകളാണ് ഹർജി നൽകിയത്. ഇതേ തുടർന്നാണ് വാരണാസി കോടതി മസ്ജിദ് സമുച്ചയത്തിൽ സർവേ നടത്താൻ ഉത്തരവിട്ടത്. ഭീഷണി കത്തിന്റെ പരാതി ലഭിച്ചതിനെ തുടർന്ന് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. രാവിലെ ഞാൻ എന്റെ ഭർത്താവിനൊപ്പം എന്റെ കുട്ടികളെ സ്കൂളിലേക്ക് വിടാൻ പോകുമ്പോൾ ലിഫ്റ്റിന്റെ ഒരു വശത്ത് ഒരു കവർ കണ്ടു. കവറിൽ എന്റെ പേരും മേൽവിലാസവും ഫോൺ നമ്പറും ഉണ്ടായിരുന്നു. ഞങ്ങൾ കത്ത് തുറന്നപ്പോൾ ഉദയ്പൂരിൽ കനയ്യലാൽ തെലിക്ക് എന്ത് സംഭവിച്ചാലും അത് തന്നെ നിങ്ങൾക്കും സംഭവിക്കുമെന്നും നിങ്ങളുടെ തല വെട്ടുമെന്നും നിങ്ങളുടെ അവസാന തീയതി സെപ്റ്റംബർ 25 പറഞ്ഞൊരു കത്ത് ലഭിച്ചു. സംഭവത്തിൽ കേസെടുത്തതായി സദർ പോലീസ് സ്റ്റേഷനിലെ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ അറിയിച്ചു. ഗ്യാൻബാബി കേസുമായി ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയ പോസ്റ്റിന്റെ പേരിൽ അൽവാറയിലെ ഒരു സ്ത്രീക്കാണ് ഭീഷണി കത്ത് ലഭിച്ചത്. അവർ BJP യുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. തല വെട്ടുമെന്നെഴുതിയ കത്താണ് അവർക്ക് ലഭിച്ചത്. സംഭവത്തിൽ CCTV പരിശോധിക്കുന്നതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. സസ്പെൻഡ് ചെയ്യപ്പെട്ട BJP വക്താവ് നുപൂർ ശർമ്മയെ പിന്തുണച്ച് സോഷ്യൽ മീഡിയ പോസ്റ്റിന്റെ പേരിൽ കനയ്യലാൽ എന്ന തയ്യൽക്കാരനെ ഉദയ്പൂരിൽ 2 പേർ ചേർന്ന് കൊലപ്പെടുത്തിയത് June 28 ചൊവ്വാഴ്ചയായിരുന്നു. ഇത് നഗരത്തിൽ വർഗീയ സംഘർഷത്തിന് കാരണമായി. 2 പ്രതികളായ റഫീഖ് മുഹമ്മദും അബ്ദുൾ ജബ്ബാറും അവരുടെ ക്രൂരമായ കുറ്റകൃത്യത്തിന്റെ വീഡിയോ ചിത്രീകരിച്ചു. പിന്നീട് അവരെ അറസ്റ്റ് ചെയ്തു. എന്നാൽ ഈ സംഭവം നഗരത്തിൽ വൻ പ്രതിഷേധത്തിന് ഇടയാക്കി. പകൽ വെളിച്ചത്തിൽ കൊലപാതകം നടത്തിയവർ കുറ്റം സമ്മതിച്ച് സോഷ്യൽ മീഡിയയിൽ വീഡിയോ പോസ്റ്റ് ചെയ്തു. ഒരു ക്ലിപ്പിൽ പ്രതികളിൽ ഒരാൾ കൊലപാതകം സമ്മതിക്കുകയും തുടർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പകൽ കൊലപാതകത്തിന് മുമ്പ് ഏകദേശം 12 ദിവസം മുമ്പ് പ്രതി തയ്യൽക്കാരന് തുറന്ന ഭീഷണി മുഴക്കിയിരുന്നു. ഇത് സംബന്ധിച്ച് മരിച്ചയാൾ പോലീസിന്റെ പരാതി നൽകിയിരുന്നു. എന്നിട്ടും നടപടിയൊന്നും ഉണ്ടായില്ല. June 29 ഉദയ്പൂരിലെ ധന്മണ്ഡി പോലീസ് സ്റ്റേഷനിലാണ് ആദ്യം കേസ് രജിസ്റ്റർ ചെയ്തത്. ദേശീയ അന്വേഷണ ഏജൻസി June 29 കേസ് വീണ്ടും രജിസ്റ്റർ ചെയ്യുകയും അന്വേഷണം ഏറ്റെടുക്കുകയും ചെയ്തു. സംഭവത്തിൽ പ്രതികളായ 9 പേരെയും NIA അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് ഗ്യാൻബാബിയുമായി ബന്ധപ്പെട്ട് BJPയുമായി ബന്ധമുള്ള സ്ത്രീക്ക് ഇങ്ങനെയൊരു ഭീഷണി കത്ത് ലഭിക്കുന്നത്. വെബ് ഡെസ്ക്, തത്വമായി ന്യൂസ്.